കിഴക്കൻ ലഡാക്കിലെ ഇന്ത്യ ചൈന അതിർത്തിയിൽ നിന്നും ചൈനീസ് സേന പിന്മാറിയതായി ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇന്ത്യ ഇത് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം ചൈനയുടെ മുൻകാല പ്രവൃത്തികൾ പരിശോധിച്ചാൽ ഇവർ പറയുന്നത് ഒന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന് എന്നുള്ള കാര്യം കൃത്യമായി മറ്റ് ഏത് രാജ്യത്തേക്കാൾ കൂടുതലായി ചൈനയെക്കുറിച്ച് ഇന്ത്യക്കറിയാം. അതുകൊണ്ട് തന്നെ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെയും ചൈനീസ് കമാൻഡർമാരുടെയും വാക്കുകളെ വിശ്വസിക്കാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. ചൈനീസ് പിന്മാറ്റം ഉണ്ടായി എന്ന് പറയപ്പെടുന്ന കിഴക്കൻ ലഡാക്കിലെ ഇന്ത്യ ചൈന അതിർത്തിയായ പാങ്ടോക് തടാകത്തോട് ചേർന്ന് ഇപ്പോൾ ചൈന വൻതോതിൽ സൈനിക വിന്യാസം നടത്തുകയാണെന്ന് ഇന്ത്യ തെളിവ് സഹിതം പുറത്തുവിട്ടിരിക്കുന്നു. ജൂലൈ മാസം 29-ാം തീയതി ഇന്ത്യ പകർത്തിയ ഉപഗ്രഹ വിഷ്വലിലാണ്, ഉപഗ്രഹ ദൃശ്യങ്ങളിലാണ് ചൈനീസ് സേനയുടെ ഈ കടന്നുകയറ്റമെന്ന് കൃത്യമായി വ്യക്തമാക്കാം. അവിടെ 4 മുതൽ 8 വരെ മലനിരകളുണ്ട്. 4-ാം മലനിര എന്ന് പറയുന്നത് ഇന്ത്യയുടെ സമ്പൂർണ്ണ ആധിപത്യത്തിലാണ്. 4-ാം മലനിരയ്ക്ക് സമീപമാണ് ഇന്ത്യൻ സേന നിലയുറപ്പിച്ചിരിക്കുന്നത്. 5-6 മലനിരകൾ പൂർണ്ണമായും ഇപ്പോൾ ചൈനീസ് സേനയുടെ ആധിപത്യത്തിന് കീഴിലാണ്. ആ പാങ്ടോങ് തടാകത്തിൽ ഇപ്പോൾ 13 പട്ടാള ബോട്ടുകൾ ഉണ്ട് എന്നാണ് ഉപഗ്രഹ ചിത്രം വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ ഒരു ബോട്ടിൽ 10 സൈനികർക്ക് സഞ്ചരിക്കാം. മാത്രമല്ല പുതിയതായി 40 ടെൻറ്റുകൾ അവിടെ ചൈന ഉണ്ടാക്കിയതായും ഉപഗ്രഹ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. ഇപ്പോൾ അവിടെ ശൈത്യകാലമാണ്, കൊടും തണുപ്പാണ്, മഞ്ഞുകാലമാണ്. ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അവിടെ തന്നെ സ്ഥിരമായി തുടരാനാണ് ചൈനീസ് സേനയുടെ തീരുമാനമെന്നാണ് ഈ ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല അതീവ ഗുരുതരമായ ഒരു കാര്യം കൂടി ചൈന ചെയ്തിരിക്കുന്നു. 4-ാം മലനിര മുതൽ 8-ാം മലനിര വരെയുള്ള 8 കിലോമീറ്റർ ഇന്ത്യൻ പ്രദേശത്തേക്കാണ് ചൈന കടന്നു കയറിയിരിക്കുന്നത്. അത് വളരെ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതമുണ്ടാക്കുന്ന കാര്യമാണ്. ഇന്ത്യയുടെ മണ്ണിലേക്ക് ചൈന കടന്നു കയറിയിരിക്കുന്നുവെന്ന് ഈ ഉപഗ്രഹ ചിത്രം വ്യക്തമാക്കുന്നു. അങ്ങനെയെങ്കിൽ വീണ്ടും ഇന്ത്യ ചൈന സംഘർഷം രൂക്ഷമാകാനാണ് ഇട. മാത്രമല്ല ഇപ്പോൾ ഇന്ത്യ ചൈനയെ ഏത് തരത്തിലും നേരിടാൻ വേണ്ടി ഉള്ള ശക്തി ആർജിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം റഫേൽ വിമാനം എത്തി. അങ്ങനെ ഇന്ത്യ സർവസജ്ജമായി നിൽക്കുകയാണ്. ചൈനയാകട്ടെ വീണ്ടും പ്രകോപനം തുടരുന്നു. എന്തും സംഭവിക്കാവുന്ന അവസ്ഥ കിഴക്കൻ ലഡാക്കിലെ ഇന്ത്യ ചൈന അതിർത്തിയിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു, അല്ലെങ്കിൽ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. ഇനി രണ്ടാമതായി ചൈനയുടെ കടന്നുകയറ്റം ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലെ ലിപുലേഖ് ചുരത്തിന് സമീപത്തേക്ക് 1000 ചൈനീസ് സൈനികർ കടന്നു കയറിയതായി ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. ആ പ്രദേശത്തും ചൈനയുടെ സൈനിക സാന്നിധ്യം അവർ വർദ്ധിപ്പിക്കുകയാണ്. അങ്ങനെ 2 സ്ഥലങ്ങളിലായി, 2 അതിർത്തികളിലായി ചൈന ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയാണ്. ഇന്ത്യൻ മണ്ണിലേക്ക് കടന്നു കയറാനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷേ ഇന്ത്യ അതിനെ ചെറുത്തു തോൽപ്പിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഉത്തരാഖണ്ഡിലെ ലിപുലേഖ് ചുരത്തിലേക്ക് തൽക്കാലത്തേക്ക് അവർ 1000 സൈനികരെയാണ് വിന്യസിച്ചത്. കൂടുതൽ സൈനികരെ ഉടൻ വിന്യസിക്കുമെന്നും പറയപ്പെടുന്നു. ഏതായാലും ഇന്ത്യ ചൈനയുടെ ഓരോ നീക്കങ്ങളും നിരീക്ഷിക്കുകയാണ്. കൂടുതൽ പ്രകോപനമുണ്ടായാൽ തിരിച്ചടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.